എല്ലാവർക്കും ഡീസ് കിച്ചൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ഫ്രൈഡ് ചിക്കനാണ്. ഒരു സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കനാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. നമ്മളോട് ഒത്തിരി ആളുകൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു നല്ല ഫ്രൈഡ് ചിക്കന് വേണ്ടിയിട്ട് ഞാൻ ഇതിനു മുൻപ് ഒരു ഫ്രൈഡ് ചിക്കൻ ആൻഡ് സ്വീറ്റ് കോൺ സൂപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അത് ഒത്തിരി പേര് നല്ല അഭിപ്രായം പറഞ്ഞു. ഇത് നമ്മുടെ ഒരു ഇന്ത്യൻ ടച്ചുള്ള ഒരു അടിപൊളി ഫ്രൈഡ് ചിക്കനാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കോളൂ. നമുക്ക് ഒട്ടും സമയം കളയേണ്ട, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ ഈ ഫ്രൈഡ് ചിക്കന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ചിക്കൻ തൈസ് ആണ്. ബോൺലെസ് ആയിട്ടുള്ള എല്ലെല്ലാം മാറ്റി ചിക്കന്റെ കാലാണ്. ഇത് നമ്മൾ ഒരു 6 പീസസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ഇതെല്ലാവരും ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ആയിരിക്കും. ഇതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ഈ ക്രഷ്ഡ് ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. അതായത് മുളക് പൊടിയല്ല, ചതച്ചു വെച്ചിരിക്കുന്ന ഫൈനായിട്ട് ചതച്ചു വെച്ചിരിക്കുന്ന മുളകാണ്, ഉണക്കമുളക്. നമുക്കിത് ഒരു 1 ടേബിൾ സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഇച്ചിരി എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് ഇത് കൂട്ടിയിടാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ഇത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വളരെ സിമ്പിളാണ്, പക്ഷെ നമ്മളിന്ന് നല്ല ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. KFC ചിക്കൻ വരെ മാറി നിൽക്കും. ഉണ്ടോ? മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെയാണ് ഇതിൻ്റെ മെയിൻ താരം. ഇത് ജിഞ്ചർ ഗാർലിക് ആൻഡ് ഒനിയൻ പേസ്റ്റ് ആണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും കൂടി അരച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതൊരു 2 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഒരു അരമുറി നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞു വയ്ക്കും. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കാം. നല്ല കട്ട തൈര്, 1 ടേബിൾ സ്പൂൺ യോഗർട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ചിക്കനും യോഗർട്ടും ആ പേസ്റ്റും ചില്ലി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. നമുക്കിത് ഒരു രാത്രി മുഴുവൻ കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും ഫ്രൈ ചെയ്തതിന് മുമ്പ്. അല്ലെങ്കിൽ ഒരു മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും അത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം നല്ല ആ യോഗട്ടൊക്കെ കാരണം മീറ്റൊക്കെ നല്ല ടെൻഡറായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. അതിലേക്ക് എല്ലാം പിടിക്കുകയും ചെയ്യും. നമുക്കിതുപോലെ ക്ലിം ഫിലിം ഇട്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു മിനിമം 4 മണിക്കൂർ വെക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞങ്ങളിതൊരു ഓൾ നൈറ്റ് വെച്ചായിരുന്നു ഫ്രിഡ്ജിൽ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് മിക്സർ ഉണ്ടാക്കാറുണ്ട്. അതിന്റെ ആ മിക്സ് ഒന്ന് റെഡി ആക്കി. നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് അതിന്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ആദ്യമായിട്ട് മൈദ, പ്ലെയിൻ ഫ്ലോർ ആണ്, അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇത് ആവശ്യത്തിന് മൈദ, പിന്നെ കോൺഫ്ലവർ ഇതൊരു 2 ടേബിൾ സ്പൂൺ ഉണ്ട്. മൈദ ഏകദേശം 2 കപ്പുണ്ട്. പിന്നെ ബേസിൻ ഫ്ലോർ, നമ്മുടെ ചിപ്പി പൗഡർ, കടലപ്പൊടി, അതും ഒരു 2 ടേബിൾ സ്പൂൺ. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. കുരുമുളക് പൊടി, അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ്, ഫൈനായിട്ട് പൊടിച്ച ചില്ലി ഫ്ലേക്സ്, അതൊന്ന് അരിച്ചെടുക്കുക അതിനകത്തേക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഉണ്ടാക്കിയ ആ കടലപ്പൊടിയുടെയും മൈദയുടെയും കോൺഫ്ലവറിൻ്റെ ഒക്കെ മിക്സ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതുകൊണ്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതെടുത്തിട്ട് നമ്മൾ ഈ ബാറ്ററിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇത് നന്നായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തെടുക്കുക. കണ്ടോ? ഇതുപോലെ എന്നിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അതുപോലെ തന്നെ എല്ലാ പീസസും അതുപോലെ തന്നെ ചെയ്തെടുക്കും.
ഇനിയാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്. ഇതിൻ്റെ ടെക്നിക്ക് ഇവിടെയാണ്. നമ്മൾ ഈ മുക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇവിടെ വെള്ളമുണ്ട്, ഇതിലൊന്ന് ഒരു 5 സെക്കൻഡ്സ് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ വെച്ചിരിക്കുന്ന ബാറ്ററിൽ ഒന്നുകൂടെ ഇതുപോലെ ഡിപ്പ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലതായിട്ട് ആ KFCയിലൊക്കെ കിട്ടുന്ന പോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന പുറത്ത്. നമുക്ക് എല്ലാം അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മീഡിയം ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓയിലാണ്, ഒത്തിരി ചൂടില്ല. നന്നായിട്ട് ഒരു 3 പീസസ് വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഫസ്റ്റ് ബാച്ച് ചിക്കൻ നല്ല ക്രിസ്പി ആയിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. നമുക്കിത് കാണാൻ എന്ത് ക്രിസ്പി ആണെന്ന് നോക്കിയേ. നമ്മുടെ ചിക്കൻ റെഡിയാകുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് സോസ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മയണൈസ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ തൈര്, യോഗട്ട് ഒരു 3 ടേബിൾ സ്പൂൺ. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചോപ്ഡ് ഗാർലിക്. പിന്നെ അതിലേക്ക് കുറച്ച് നാരങ്ങ നീര്, ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സോസ് റെഡിയാണ് കേട്ടോ. നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള സോസാണ്. നമ്മുടെ ഈ ചിക്കൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണിത്. നമ്മുടെ ബാക്കിയുള്ള ചിക്കനും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതും ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ.